ആലപ്പുഴയാണ്, ആലപ്പുഴ. ആലപ്പുഴ. സാറിന്റെ പേര്? വിനു. ഇത് എത്ര നാളായി ഈ മാട്രസ് വാങ്ങി ഉപയോഗിക്കാൻ? ഞാൻ ഇപ്പൊ 2 മാസമായി ഉപയോഗിക്കണം. 2 മാസമായി. ഇതുവരെ സാറിന് എന്തായിരുന്നു പ്രശ്നം ഉണ്ടായിരുന്നത്? എനിക്കൊരു പ്രശ്നം, എന്റെ ഒരു ഫ്രണ്ട് വന്ന് പറഞ്ഞിട്ട് ഞാൻ വാങ്ങിയതാ. എന്താ പ്രശ്നം വെച്ചാൽ എനിക്ക് കോവിഡ് കഴിഞ്ഞിട്ട് ഭയങ്കര ശ്വാസം മുട്ടലായിരുന്നു. സ്റ്റെപ്പ് കയറാൻ പറ്റില്ല, എക്സസൈസ് ചെയ്യാൻ പറ്റില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളായിരുന്നു. അപ്പൊ അത് ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു 6 മാസം എടുക്കും അത് റിവേഴ്സ് ചെയ്യാൻ. കാരണം അത് ലങ്സിനെ അഫക്ട് ചെയ്തേക്കുന്നത് മാറണമെങ്കിൽ ആ റിവേഴ്സൽ പ്രോസസ് 6 മാസം എടുക്കും. അത് കഴിഞ്ഞിട്ട് എന്ത് പണിയും ചെയ്യാവുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഞാൻ കിടന്നിരുന്നതേ മുകളിലത്തെ നിലയിലാണ്. അപ്പൊ ഈ സ്റ്റെപ്പ് കയറി മുകളിൽ ചെല്ലുമ്പോഴത്തേക്കും കിതയ്ക്കുമെന്ന് മാത്രമല്ല, നമുക്കിങ്ങനെ ഹാർട്ട് ഇങ്ങനെ ടക്ക് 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 എന്ന് അടിക്കുന്നത് അറിയാൻ പറ്റും. അത്രയ്ക്ക് പ്രശ്നമായിരുന്നു. അപ്പൊ അങ്ങനെ അപ്പോഴാണ് ഞാൻ ഇത് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ നോക്കാം, ഒരു പരീക്ഷണം എന്ന നിലയ്ക്ക് വാങ്ങിയതാണ്. പക്ഷെ ഒരു 10-20 ദിവസം കൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് അത് മാറി. ആ പ്രശ്നങ്ങൾ മാറി കിട്ടി. അതായത് ഞാൻ പിന്നെ എക്സസൈസ്, അപ്പൊ ഈ കോവിഡ് സമയത്ത് എനിക്ക് കുറെ വണ്ണം കൂടി ഉണ്ടായിരുന്നു, ഒരു 6-7 കിലോ കൂടി ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ എക്സസൈസ് ഒക്കെ ചെയ്യാൻ തുടങ്ങി, ഇപ്പൊ അത് കുറഞ്ഞു തുടങ്ങി. അപ്പൊ ആ ഫിസിക്കലി നമ്മൾ കുറച്ച് ബെറ്ററായി. ഉറക്കമൊക്കെ നല്ലോണം കിട്ടുന്നുണ്ട്. ഉറക്കം നല്ലോണം കിട്ടുന്നുണ്ട്. ഏതായാലും ആ ഒരു അവസ്ഥയിൽ നിന്ന്, ഡേഞ്ചർ അവസ്ഥയിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു അല്ലേ? അതെ അതെ അതെ. അതിന് ഇത് സഹായിച്ചിട്ടുണ്ട് അല്ലേ? അതെ അതെ തീർച്ചയായും. ഓക്കെ. അപ്പൊ ഏതായാലും സാറിന്റെ ഇത് സാർ എന്താ ചെയ്യണേ? ഇങ്ങനെ ട്രീറ്റ്മെന്റ് ആണോ? എന്താ പരിപാടി? ഞാൻ വൈദ്യരാണ്. ഓക്കെ. ഇപ്പൊ പിന്നെ ട്രീറ്റ്മെന്റിനൊന്നും സമയമില്ല. ഇപ്പൊ ഇത് തന്നെ ആളുകൾക്ക് എത്തിച്ചു കൊടുക്കാറുണ്ട്. ഇത് പ്രൊമോട്ട് ചെയ്യുന്നത്. അതെ. മാത്രമല്ല ഒരുപാട് ആളുകൾക്ക് ഇത് കൊടുത്തിട്ട്, വളരെ ഡേഞ്ചർ അവസ്ഥയിലുള്ള ആളുകൾക്ക് കൊടുത്തിട്ട് തന്നെ രക്ഷപ്പെട്ട ഒരുപാട് സംഭവങ്ങളുണ്ടായി. അപ്പൊ പിന്നെ ഇത് ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുന്നത് തന്നെ വലിയൊരു ചാരിറ്റി ആണെന്നാണ് മനസ്സിലാക്കിയത്. ബിസിനസിന്റെ ഉപരി. മനസ്സിലായി. ഓക്കെ. ഏതായാലും പരിചയപ്പെട്ടതിൽ സന്തോഷം. ഓക്കെ. ഞാൻ